ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകിട്ടത്തെ ഡിന്നർ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജാസു ഹോസ്പിറ്റലിൽ പോയിക്കുക. അവിടെ ഇനി ഒരു 11 വരുമ്പോൾ. അപ്പോൾ 11 വരുമ്പോഴത്തേക്കിനൊരു സർപ്രൈസായിട്ട് ഒരു പാസ്ത, വൈറ്റ് സോസിൻ്റെ പാസ്ത ശ്രമിച്ചു നോക്കാം. ശരിക്കും പാസ്തയിൽ ബ്രൊക്കോളിയും നമ്മുടെ ക്യാപ്സിക്കം അത്യാവശ്യം വേണ്ട. ഞാൻ മുമ്പ് മേടിച്ച ഉണ്ടായിരുന്നു, പക്ഷേ ക്യാപ്സിക്കം കേടായിപ്പോയി, അതെടുത്ത് വേസ്റ്റിൽ കളഞ്ഞു. ബ്രൊക്കോളി കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ പകരം ബീൻസ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു നോൺ വെജ് ഫ്ലേവർ കിട്ടാനായിട്ട് മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇടാനായിട്ട്. അപ്പോൾ മുട്ട ഞാൻ എന്തായാലും പുഴുങ്ങാനിട്ടു. അതിലെ മുട്ട പൊട്ടാതെ പെട്ടെന്ന് എടുക്കാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ടാൽ നല്ലത്. കുറച്ച് ഉപ്പിട്ടാൽ മുട്ട പൊട്ടാതെ കിട്ടും. അപ്പം അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പതിയെ കുക്കിങ്ങിലായിട്ട് കിടക്കാം. ആദ്യമേ അതിന് പാസ്ത എടുക്കണം. 2 ടൈപ്പ് പാസ്ത നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് ഇത് ഈ പിരിഞ്ഞിരിക്കുന്നത് 2 ഷേപ്പിലുള്ളത്, ഇതും എടുക്കാം. പിന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്, ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഇതൊന്ന് കഴുകണം കേട്ടോ. വെള്ളം ഒരല്പം മൂടി കിടക്കുന്ന അത്ര എടുത്താൽ മതി കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഒരുപാട് കൂടുതൽ വേണ്ട. കാര്യം ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ നിന്ന് വെള്ളം ഊറ്റിക്കളയാം. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മതി. മുട്ട ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്, തണുക്കാൻ വെച്ചിരിക്കുക. ഇനി ഒരു ചെറിയ ടിപ്പ് പറയാം. ഈ പാസ്ത ഉണ്ടാക്കുമ്പോഴേ ഈ പാസ്ത വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മളതിൽ അത്യാവശ്യം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇത് പിന്നീട് നമ്മൾ സോസൊക്കെ ഉണ്ടാക്കി ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ പോയാൽ ഈ പാസ്തയിൽ ഉപ്പ് പിടിക്കത്തില്ല. ഇതിനൊരു ഉപ്പില്ലാത്തൊരു ടേസ്റ്റായിട്ടായിരിക്കും. ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്താൽ മാത്രമേ ഇതിന് ഉപ്പ് പിടിക്കത്തുള്ളൂ. പിന്നീട് ഉപ്പ് ചേർക്കാമെന്ന് വിചാരിച്ചാൽ ഇതിന് ഉപ്പ് പിടിക്കത്തില്ല. അത് ഓർത്തോണം. വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തേക്കണം. അപ്പോൾ അത് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ട് പതിയെ ഒന്ന് വഴറ്റി വെച്ചാൽ ഇതും അവിടെ കുക്കാവും. പച്ചക്കറി ഒന്ന് വഴറ്റി വെച്ചാൽ അതും റെഡിയാവും. പിന്നീട് നമുക്ക് ആ സോസ് ഉണ്ടാക്കി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന ഒരു പണിയുള്ളൂ. അപ്പം ഇനി പച്ചക്കറി അരിയാം അല്ലേ. അപ്പം പച്ചക്കറി അരിയുന്ന പരിപാടിയിലോട്ട് കടക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ പച്ചക്കറി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ അതിലിങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് എളുപ്പമാവും. നമുക്ക് ആകെപ്പാടെ ഇത് മാത്രം മിസ്സായിപ്പോയി. നമ്മുടെ ബ്രൊക്കോളി ഉണ്ട്, ഇത് ക്യാപ്സിക്കം. ഇത് വേണേൽ കുറച്ചുകൂടി ഇടാമായിരുന്നു. ക്യാപ്സിക്കം ഇല്ലാതായിപ്പോയി. സാരമില്ല, ഉള്ളത് മതി. അത് ഇല്ലെന്ന് പറഞ്ഞൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് അരിയുന്നൊക്കെ കണ്ട പ്രൊഫഷണൽ അരിയലുകാരനായിട്ട് തോന്നുന്നുണ്ടോ? ഞാനിത് ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഉണ്ടാക്കിയിട്ട് നന്നായിരുന്നെന്ന് അവള് പറഞ്ഞു, ജാസ് പറഞ്ഞു നല്ലതാണ്.
അതുകൊണ്ട് ഇത് എന്നോട് ഉണ്ടാക്കാൻ പറയും. ബ്രൊക്കോളി ഇങ്ങനെയൊന്നും അരിയണ്ട കേട്ടോ, ചെറിയതായിട്ട് ഇങ്ങനെ വിടർത്തി അങ്ങ് ഇട്ടാലും മതി. ഞാനങ്ങ് അരിഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു സവോള, ആ സവോള അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. ഞാൻ ഒന്ന് കഴുകട്ടെ. ഇതിങ്ങനെ 1 2 ഇങ്ങനെ അത് തീ കുറച്ചിട്ടേക്കണേ. എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ അടിച്ചാലും അത് വേഗം. ഒന്നുകൂടെ അടിച്ചിട്ട് അത് ഓഫ് ചെയ്തിട്ടാലും മതി. എനിക്ക് ചിലപ്പോൾ മറവിയാണ്, 2 3 അടിച്ചതെന്ന് അറിയില്ല. 2 അടിച്ചാലും മതി. ഇതുണ്ട്, അരിയൽ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇനി ഇതും വേണം വാട്ടിയെടുത്ത് വെക്കാൻ പറ്റും. ഇനി വെജിറ്റബിൾ എല്ലാം ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി വെജിറ്റബിൾ ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കും. ഇതിപ്പോൾ 2 അടിച്ചു. ഇത് വേണേൽ വെള്ളം കൂടുതലായിരുന്നു തോന്നുന്നു. 2 അടിച്ചു, അത് വേണേൽ നിർത്താം. ഇനി പതിയെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയേ, മതി, അത്ര മതി. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലോട്ട് സബോള എണ്ണയ്ക്ക് കുറച്ച് പീസിൽ കുറച്ച് വെച്ചു. ബാക്കി അരിഞ്ഞ ഇതൊന്ന് ഇളക്കി ഒരിച്ചിരി ഉപ്പൂടിട്ടാൽ ഇച്ചിരി ഉപ്പൂടിടണം. ഒത്തിരി ഇടണ്ട, ഇതിനുള്ളത് ഇട്ടാൽ മതി. നമ്മൾ അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടണം കേട്ടോ, ഒരു കുറച്ച്. ഒരു അര 3/4 ടീസ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് കടുക് വറ. ഇത് പെട്ടെന്ന് വാടും കേട്ടോ. ഇത് വാടുക, മൂടി വെക്കുക. ഒന്ന് മൂടി വെച്ചാൽ ഇത് വാടിക്കിട്ടും പെട്ടെന്ന്. എന്നിട്ട് വേണം തീ നിർത്താൻ പറ്റും. അതങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ അതെടുക്കാം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഞാൻ മുമ്പ് ഒന്ന് തുടങ്ങിയതായിരുന്നു. വെറുതെ ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ടതാണ്. പിന്നെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, ഇന്ന കണ്ടൻറ്റ് ഇന്നതായിരിക്കണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത്. ഇപ്പോഴാണെങ്കിൽ ഞാൻ ലോങ് ലീവില്ല, കാര്യം ഞങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ എനിക്കൊരു 2-3 മാസത്തെ ലീവുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ ഇടാമെന്ന് വിചാരിച്ച് വീഡിയോ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ ചിലപ്പം ഞങ്ങളൊന്നിച്ച് പുറത്ത് പോകുമ്പോഴോ പിന്നെ ഇതുപോലെയോ. ഇതിപ്പോൾ ഒന്ന് കുക്കിംഗ് അവൾ വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാം കുക്ക് ചെയ്തിട്ട് എന്ന് വിചാരിച്ച് കുക്ക് ചെയ്തെന്നുള്ളൂ. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ പുറത്ത് പോകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ
എവിടെയെങ്കിലും കാണാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കാൻ പോകുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള വീഡിയോ എടുത്തിടുന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇന്ന കണ്ടൻറ്റ് ഇടാനായിട്ട് ഇന്ന രീതിയിൽ തുടങ്ങിയ ചാനൽ അങ്ങനെയൊന്നുമില്ല. അതായത് കുക്കിംഗ് ചാനലാണ്, കുക്കിംഗാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ട്രാവലിംഗ് ആണ്, ലൈഫ് സ്റ്റൈലാണ്, അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു രസം, ഒരു ടൈം പാസ്, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ എനിക്കൊന്ന് വെജിറ്റബിൾ ഒന്നുകൂടെ ഇളക്കിയിട്ട് അതങ്ങനെ വെക്കാൻ തോന്നുന്നു. അത് ഒത്തിരി അങ്ങനെ ഒരുപാട് വേകണമെന്നില്ല. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ആ വൈറ്റ് സോസ് റെഡിയാക്കണം. അപ്പോൾ ശരിയെന്ന് നമുക്ക് നോക്കാം, അതെന്തായെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതെന്തായെന്ന് നോക്കാം. ഇത് ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ മുകളിൽ വെള്ളം ഇച്ചിരി കൂടുതലായിരുന്നു തോന്നുന്നു. ഞാൻ വെച്ചതിലും കുറച്ചും കൂടി വെള്ളം കുറച്ച് വെച്ചാൽ മതി. അത് പുറത്ത് വന്നത് ചാടി. ഇനി ഇതൊന്ന് ഈ ക്യാരറ്റ് ഒന്ന് എടുത്തിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയാൽ മതി. ക്യാരറ്റ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വാടിയിട്ടുണ്ടെങ്കിൽ മതി, സംഭവം ഓക്കെ ഒന്നുമില്ല. ഓക്കെ, സംഭവം കഴിഞ്ഞു. വെജിറ്റബിളിൻ്റെ പരിപാടി കഴിഞ്ഞു. ഞാൻ തീ നിർത്തി വെജിറ്റബിൾസ് റെഡി. പ്രശ്നം ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഗ്യാസ് മുഴുവനും മാറിയിട്ട് അത് ഈസി ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന സമയത്ത് അത് ഓപ്പൺ ആക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഓപ്പൺ ആക്കിയിട്ട് വേണം ആ വെന്ത പാസ്ത എടുത്ത് മാറ്റിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് തന്നെയാണ് ഇനി വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത്. വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണമെന്നുള്ളതുണ്ടല്ലോ. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്നറിയാം. പാല് വേണം, മൈദാപ്പൊടി വേണം. മൈദാപ്പൊടി കുറച്ച് മതി, ഒരു 1.5 ടീസ്പൂൺ മൈദാപ്പൊടി. ഇച്ചിരി നെയ്യ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നെയ്യ് ഇച്ചിരി ഏതാണ്ട് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. കുറച്ച് നെയ്യ് വേണം. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, അത്ര മതി. ഈ നെയ്യ് ഇട്ടിട്ട് മൈദ അതിൽ ആ നെയ്യിലൊന്ന് ചൂടാക്കിയെടുക്കണം. അത് ചൂടാക്കി ഒന്ന് എടുത്തിട്ടാണ് ഈ പാല് മിക്സ് ചെയ്ത് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത്. ഞാനത് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഓക്കെ, അത് ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം എന്തായിരുന്നു അറിയോ? ഇപ്പം സമയം ഇവിടെ 10 മണിയായി. 10:45 ഞാൻ അവളെ വിളിക്കാൻ പോകണം. 10:45 വിളിക്കാൻ പോകണം. ഞങ്ങളുടെ ഗപ്പി കണ്ട, അപ്പോൾ ഇത് ഏകദേശം ഓപ്പണാക്കാറായിട്ടുണ്ട്. ഓപ്പണാക്കിയിട്ട് ഇത് വെന്തോന്നറിയാനായിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ എടുത്തിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഒരു സ്പൂൺ എടുത്തിട്ട് ഏതെങ്കിലും ഒരെണ്ണമേ ഇങ്ങനെ ഒന്ന് കണ്ട, കറക്റ്റ് വേവാം. പിന്നെ ഞാൻ പറയാൻ മറന്നു ഒരു കാര്യമുണ്ട്. ഇത് വേവിക്കുമ്പോൾ ഒരു പൊടിക്കൊരു നുള്ള് എണ്ണ ഇതിൽ ഒഴിച്ചേക്കണം. അതിനെന്താ പറയുക, ഈ തമ്മിൽ പറ്റി പിടിക്കാതിരിക്കാൻ. ഞാൻ സത്യം പറഞ്ഞ് ഒഴിക്കാൻ മറന്നുപോയി. എന്നിട്ടും അധികം പറ്റി പിടിച്ചിട്ടില്ല. ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. ഇതിപ്പം ഈ 1-2 എണ്ണം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുള്ളൂ. മറ്റേത് അതുപോലും അങ്ങനെ പോലും ഒട്ടിപ്പിടിക്കത്തില്ല. ഓക്കെ, ഇനി അടുത്ത വേണ്ടത് മൈദ. പാല് ഒരു 1/2 ഗ്ലാസ് മതി. കൂടുതൽ ഒഴിക്കുന്നവരുണ്ട്, കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. 1/2 ഗ്ലാസ് ആണെങ്കിലും
അതിൻ്റെ ആവശ്യമുള്ളൂ. ഈ നെയ്യ് വേണം കേട്ടോ. നമ്മുടെ കയ്യിൽ നെയ്യ് കുറച്ച് തീർന്നു, സ്വല്പം ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ ആ നെയ്യുടെ പാത്രത്തിൽ മൈദ ഇട്ടങ്ങ് ഇളക്കി അങ്ങെടുത്ത്. ഒരു സ്വല്പം നെയ്യ് വേണം. ഇനിയിപ്പം നെയ്യില്ല, എന്തായാലും ഇത്രയും ചെയ്തു വെച്ചല്ലോ. അപ്പം നെയ്യില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്തായാലും കുറച്ചുണ്ടായിരുന്നു. ഇതിൽ ചെറിയ തീയിലിത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഏത് ഈ മൈദ 1.5 ടീസ്പൂൺ മതിയേ. നെയ്യ് കുറവുള്ളതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. നെയ്യ് കുറവുള്ളതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നെയ്യ് ഒരു 2 സ്പൂൺ നെയ്യ് ഇട്ടിട്ട് അതിലാണെങ്കിൽ ഇതൊരു ലൈറ്റ് യെല്ലോ കളറാവും. ഏത് ഈ മൈദ ആണ് പണി. നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. ഇത് ഇനി ഇങ്ങനെ പതിയെ ഇളക്കി കുറുക്കിയെടുക്കണം. ഇതിങ്ങനെ പതിയെ ഇളക്കി ഇത് പെട്ടെന്ന് കുറുകി വരും. ഈ കട്ട എല്ലാം ഉണ്ടെങ്കിൽ അത് ഇത് വെച്ച് ഇങ്ങനെ നല്ലപോലെ ഇളക്കിയാൽ അതെല്ലാം മാർക്കറ്റും. ഞാൻ 1/2 ഗ്ലാസ് പാലിൽ ബാക്കി വെള്ളവും കൂടി മിക്സ് ചെയ്തതാണ്. 1/2 ഗ്ലാസ് വെള്ളവും കൂടി മിക്സ് ചെയ്തതാണ്. ഇത് കുറുകി വരുന്നുണ്ട് നല്ലപോലെ. ഇത് നല്ലപോലെ കുറുകി വന്നിട്ട് അതിൻ്റെ ഒരു എപ്പോഴാണ് നിർത്തേണ്ടതെന്നുള്ള ഒരിതുണ്ട്. അതായത് ഇതിങ്ങനെ പറ്റി നിൽക്കണം. ഞാൻ കാണിക്കാം. ആ സമയമാകുമ്പം നമുക്കിത് നിർത്താം. ഇത് കുറുകിയിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ നിൽക്കണം കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് അത്ര മതി, കൂടുതലാണ്. പിന്നൊരു ആവശ്യത്തിന് ഉപ്പ് അതിലെല്ലാം ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിനുള്ളത് മതി, എല്ലാം കൂടി പോകും. പിന്നെ മിക്സ് ചെയ്യുക. കുറച്ച് ഹെർബ്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ മതി കേട്ടോ. എൻ്റെ ഇളക്ക് അരോചകമായിട്ട് തോന്നുന്നുണ്ടോ? ഇതുണ്ടോ ഇപ്പം? ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? ഇതാണ് അതിൻ്റെ ഒരു പരുവ്. കണ്ടോ? ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, നമ്മൾ വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന പാസ്ത. ഇത് പിന്നെ എൻ്റെ റെസിപ്പി ഒരു അല്പം ടൊമാറ്റോ സോസ്, ഒരു പുളിക്ക് വേണ്ടി ചേർക്കുന്ന കേട്ടോ. കുറച്ച് പാസ്ത വിത്ത് വൈറ്റ് സോസ്. ഇനി ഇതിൽ ഞാൻ ആ മുട്ട റെഡിയാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിന് മുകളിലിടും. അതപ്പോൾ കഴിക്കുന്ന കൂട്ടത്തിൽ ആ മുട്ടയുടെ പീസും ഉണ്ടാവും. മുട്ട ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാവും. ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് റെഡിയാക്കി
വെച്ചിട്ട് ജാസുവിനെ വിളിക്കാൻ പോകണം. അവൾ വന്നു കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ. അപ്പോൾ ഇതിന് പീസാക്കിയില്ലേ, ഇതിനെ എടുത്ത് അതിൻ്റെ മുകളിൽ അതിലിടും. ഇത് എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ. ഇത് സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ആളുകൾ ഇങ്ങനെ ഈ മുട്ടയിടലോ ഒന്നും കാണത്തില്ല. മുട്ട ഇതിൻ്റെ മുകളിലിടുന്ന പരിപാടിയൊന്നും കാണത്തില്ല. ഇതൊന്നും ഒരു നോൺ വെജ് സംഭവം ആക്കാനായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കനൊക്കെ ഇടും ഇതിൽ. ചിക്കൻ ചെറിയ പീസൊക്കെ ഇട്ട് അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കഴിക്കാനായിട്ട് സൂപ്പറാണ്. ഇതിന് ടേസ്റ്റ് എന്തായാലും ഞാൻ അവിടെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് കഴിച്ചിട്ട് പറയാം. ഓക്കെ. ജാസ് വരേണ്ട സമയമായി. അവർ പഞ്ചിങ്ങിട്ട് നിൽക്കുക. അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ഇറങ്ങി തുടങ്ങി. അവൾ പഞ്ച് ചെയ്യാൻ നിൽക്കാൻ തോന്നുന്നു. ഇപ്പോൾ വരും. വന്നിട്ട് നേരെ വീട്ടിൽ പോന്നു. നമ്മുടെ പാസ്ത നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു, അഭിപ്രായം പറയുന്നു. അതാണ്ട് അവിടെ നിൽക്കുന്നുണ്ട് പഞ്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ വരും. ജാസ് വരുന്നുണ്ട്. വലിച്ചു പറിക്കുവോ? പാസ്ത വെക്കാനായിട്ട് മറ്റേ സാധനത്തിൻ്റെ പേരെന്നായിരുന്നു? ബ്രൊക്കോളി കുഴപ്പമില്ലായിരുന്നു. മറ്റേ ക്യാപ്സിക്കം ഒക്കെ കിടപ്പി. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ജാസ് വന്നു. നമ്മൾ പോവാണ് വീട്ടിലോട്ട്. കണ്ടോ? അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്തിട്ട് അവളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. ഞാൻ ഇതിലുണ്ടല്ലോ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നേ, അതൊരു ഇച്ചിരി ചെറിയ പീസാക്കിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചിക്കൻ നഗറ്റ്സ് ഉണ്ടായിരുന്നേ, അപ്പോൾ അത് ഒരു 3 എടുത്ത് വറുത്തിട്ട് ഇതിൽ ആഡ് ചെയ്ത്, അതാണ് ഈ കാണുന്നത്. ഇത് കണ്ട കണ്ട, അത് കഴിക്കുമ്പോൾ ഒരു രസം. ഇച്ചിരി കട്ടൻ ചായ ഇടുന്നുണ്ട് കഴിക്കുമ്പോഴേ കുടിക്കാൻ. ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയും. സത്യസന്ധമായിട്ട് പറയണം. ശരിക്കും ശരിക്കും കൊള്ളോ? സോസ് എന്നാൽ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചോ. കഴിക്കുമ്പോൾ ഒഴിച്ചാലും മതി. വൈറ്റ് സോസാ ഉണ്ടാക്കിയത്? അതെ, ചൂട് ഇച്ചിരി മാറിയപ്പോൾ അത് ഡ്രൈ ആയത്. ഇച്ചിരി കൂടി വൈറ്റ് സോസ് വേണമായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി ക്രീമി ആയിട്ട് നിൽക്കും. ഇതുണ്ടോ? ഇതിലിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കുറച്ചുകൂടി ഒരു ക്രീമി ആയിട്ട് കിടന്നേന്ന്. ഞങ്ങളെന്നാൽ നിർത്തുകയാണ്. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവുക. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ അന്നേരം കാണും. നമസ്കാരം. ബൈ.